കേരളത്തിലെ മാധ്യമങ്ങൾ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ വരുന്ന വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയൊക്കെയാണ് വിശകലനം ചെയ്യുന്നത് ആളുകളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് എന്നത് പരിശോധിക്കുമ്പോൾ മാധ്യമ മാഫിയകൾ എന്ന വാക്ക് ഒട്ടും കൂടുതലായല്ല ഉപയോഗിക്കുന്നത് എന്ന് ബോധ്യപ്പെടുകയാണ് ഒരൊറ്റ കാര്യം സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഇന്നത്തെ ദിവസം മാധ്യമങ്ങളിൽ വരുന്ന ഒരു വാർത്തയുണ്ട് ഡിവൈഎഫ്ഐയുടെ മുൻകാല നേതാവും സിപിഐഎമ്മിന്റെ നേതാവുമായിരുന്ന സഗാവ് പിപി ദിവ്യയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആ വാർത്ത ഇതാണ് പിപി ദിവ്യ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങൾ നോക്കുക പിപി ദിവ്യയുടെ പേര് ഞാൻ പറയുന്ന സമയത്ത് രാഷ്ട്രീയത്തിൽ അത്രമേൽ ഇടപെടാത്ത ആളുകൾക്ക് പോലും പിപി ദിവ്യയുടെ പേര് സുപരിചിതമാണ് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് അതിന് കാരണം ഒരു ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ആ പേര് നമ്മൾ കേൾക്കുന്നത് പിന്നീട് അങ്ങോട്ട് ആ സ്ത്രീയെ കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും ആ വിഷയത്തിനകത്ത് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത നിലപാട് കണ്ണൂരിലെ സിപിഐഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അതുപോലെ തന്നെ സിപിഐഎമ്മിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയും ആ വിഷയത്തിൽ എടുത്ത നിലപാട് വളരെ കൃത്യമാണ് വ്യക്തമായ നിലപാടാണ് ഒരാളുടെ മരണത്തിന് ഒരു ആത്മഹത്യക്ക് ഏതെങ്കിലും ഒരാളുടെ വാക്കുകൾ പ്രസംഗമൊക്കെ കാരണമായിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടക്കുകയാണ് സത്യാവസ്ഥ പുറത്തു വരട്ടെ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ശരിയായില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവരെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും തൊട്ടടുത്ത ദിവസം മാറ്റാൻ വേണ്ടി തീരുമാനിച്ച പാർട്ടിയാണ് സിപിഐഎം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന വർഷങ്ങളോളം വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച് കേസുകളും മർദ്ദനവും ജയിൽ ശിക്ഷയും ഒക്കെ അനുഭവിച്ച് രണ്ട് പതിറ്റാണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ഒരു സ്ത്രീയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആ ഒരു കാരണത്തിൻ്റെ പേരിൽ മാത്രം അവരെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു നിങ്ങൾ നോക്കുക അതിനുശേഷം അവരെ പോലീസ് കേസെടുത്തു അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു ഇടതുപക്ഷ ഗവൺമെൻറ് നിലപാട് പ്രഖ്യാപിച്ചു ഒരു കാരണവശാലും ആ വിഷയത്തിൽ ഇടപെടില്ല ആ കേസിൽ ഇടപെടില്ല അവർക്ക് യാതൊരു പരിഗണനയും കിട്ടില്ല നിയമം നിയമത്തിൻ്റെ വഴിക്ക് എന്ന നിലപാട് സ്വീകരിച്ചു അവർ ജയിലിനകത്തായി ഇപ്പം ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങിയതിന് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അവരെ ബ്രാഞ്ചിലേക്ക് തരംതാഴ്ത്താൻ വേണ്ടി തീരുമാനിച്ചു അത് നാട്ടിലെ മുഴുവൻ ആളുകളോടും പറഞ്ഞു കേരളത്തിലെ മുഴുവൻ ആളുകളോടും പറഞ്ഞു ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന വാർത്ത നിങ്ങൾ നോക്കുക പിപി ദിവ്യ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു സിപിഐഎം എടുത്ത നടപടിയിൽ പ്രതിഷേധിച്ച പിപി ദിവ്യ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് ഒരുളുപ്പുമില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതി കാണിക്കുകയാണ് അവര് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവര് തന്നെ പറയുന്നു ഈ നടപടി ഞാൻ അംഗീകരിക്കുന്നു ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായി ഇനിയും ഞാൻ പൊതുരംഗത്തുണ്ടാകുമെന്ന് ആവർത്തിച്ച് അവർ പറഞ്ഞിട്ടും ഒരു പരിഗണനയും കൊടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല ഞങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇതുപോലെയാണോ നിങ്ങളെല്ലാ വിഷയങ്ങളെയും സമീപിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും ഇതുപോലെയാണോ എല്ലാ വിഷയങ്ങളെയും സമീപിക്കുന്നത് പിപി ദിവ്യയെ ഒരു കൊലയാളിയെപ്പോലെ നിങ്ങൾ പരിഗണിച്ചപ്പോൾ ഞങ്ങൾ വളരെ ലളിതമായി ചോദിക്കട്ടെ ധീരജ് എന്ന് പറയുന്ന 19 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിയ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവുണ്ടായിരുന്നല്ലോ നിഖിൽ പൈലി ആ കേസിൽ നിഖിൽ പൈലി 90 ദിവസത്തോളം ജയിലിൽ കടന്നിട്ട് ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ കോൺഗ്രസ് പാർട്ടി
കെഎസ്യുവിന്റെ സംസ്ഥാന നേതാവായി ആ നിഖിൽ പൈലിയെ ഉയർത്താൻ വേണ്ടി തീരുമാനിച്ചു ഞങ്ങൾ ചോദിക്കട്ടെ ഈ കേരളത്തിലെ ഏത് മാധ്യമമാണ് ആ അർത്ഥത്തിൽ ആ വിഷയത്തെ പരിഗണിച്ചത് ചർച്ചക്കെടുത്തത് നിഖിൽ പൈലി എന്ന കൊലയാളിക്ക് ഉയർന്ന സ്ഥാനം കോൺഗ്രസ് കൊടുത്തപ്പോൾ അതിനെ വിമർശിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നാൽ ഒരു വിഷയത്തിന്റെ പേരിൽ പാർട്ടി നടപടി സ്വീകരിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തൊക്കെ നടപടി സ്വീകരിക്കാമോ അതൊക്കെ ചെയ്തിട്ടും ഈ പാർട്ടിയെയും ഈ പാർട്ടി നേതാക്കന്മാരെയും വിടാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറല്ല അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഈ സെമിനാറിൽ മാധ്യമ മാഫിയകൾ എന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ കേരളത്തിനകത്ത് ഇന്ത്യ രാജ്യത്തിനകത്ത് വർഗീയ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നു അത്തരം സമീപനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ അതൊന്നും ചർച്ചയ്ക്ക് വെക്കാതെ അത്തരം വിഷയങ്ങൾ പരിഗണനയ്ക്ക് വെക്കാതെ വിവാദ വ്യവസായങ്ങൾ വിറ്റ് കാശാക്കിക്കൊണ്ട് ജീവിക്കുക എന്ന തീരുമാനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് ആ വിവാദങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ ചോരയാണ് അതിന് ഊർജമാക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് എന്ന നിലയ്ക്കാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആ വിഷയങ്ങളാകെ ഇവിടെ പരിഗണനയ്ക്ക് വരും ഇവിടെ ചർച്ച ചെയ്യും എന്നതാണ് പ്രിയപ്പെട്ടവരോട് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത് ഈ യോഗത്തിൽ ആദ്യം സംസാരിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് പി പി ബഷീർ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് സുധാകരേട്ടൻ ഈ വേദിയിലുണ്ട് ഏറെ സ്നേഹത്തോടുകൂടി സുധാകരേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ പാർട്ടി സെൻട്രൽ ഏരിയ സെൻട്രൽ സഖാവായ സഖാവ് വേണുവേട്ടൻ ഈ വേദിയിലുണ്ട് വേണുവേട്ടനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർ സഖാവ് മുനീർ ഈ വേദിയിലുണ്ട് മുനീറിനെ ഏറെ സ്നേഹത്തോടുകൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മളേവരും പ്രതീക്ഷിക്കുന്നത് ഡോക്ടർ രാജാരി പ്രസാദ് ഏതാനും സമയത്തിനകം ഇവിടെ എത്തിച്ചേരും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെമിനാർ വീക്ഷിക്കുന്നതിന് വേണ്ടി ഇതിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രവർത്തകർ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെമിനാറിൻ്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് മുനീറിനോട് അഭ്യർത്ഥിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.